ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും കൊറോണ ഒക്കെ ആയിട്ട് വീട്ടിൽ പോസ്റ്റ് അടിച്ചിരിക്കുകയാണെന്നറിയാം. ഇങ്ങനെ പോസ്റ്റൊക്കെ അടിച്ചിരിക്കുമ്പോൾ ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസും മട്ടൻ മസാലയും കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? അടുക്കളയിൽ റെഡി ആകുന്നുണ്ട്, ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഈ കളർ ഒരു രക്ഷയില്ലാത്ത കോമ്പിനേഷനാണ്. ഈ ഒരു ഗ്രീനും ഓറഞ്ചും കളറ്, പിന്നെ കുറച്ച് കാഷ്യൂ ആൻഡ് റൈസിൻസ്, പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണല്ലോ. ഇതിലുള്ള എല്ലാത്തിൻ്റെയും പേരറിയില്ല എങ്കിലും ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, അങ്ങനെ കുറേ. നെയ്യ്, 3 മുട്ട നന്നായിട്ട് അടിച്ചെടുത്തത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചെടുത്തത്, രണ്ട് സവാള കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തത്, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ച് ഉണ്ടാക്കിയെടുത്തത് അല്ല, കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ആദ്യമായിട്ട് നമുക്ക് അരി കുക്ക് ചെയ്തെടുക്കാം. അതിനായി 6 ഗ്ലാസ് വെള്ളത്തിൽ 3 ഗ്ലാസ് അരി തിളപ്പിക്കുക. ഒരു 20 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് അരി കുക്കായി ലഭിക്കുന്നതാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യുക. നെയ്യ് ചൂടായതിനു ശേഷം ക്യാരറ്റും ബീൻസും ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിലേക്ക് കറുകപ്പട്ട, ഗ്രാമ്പു, പെരുംജീരകം, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കുക. ക്യാരറ്റും ബീൻസും വെന്ത് കഴിയുമ്പോൾ റൈസിൻസ് ആൻഡ് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുക. ഇനി മുട്ട ഒഴിച്ച് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇനി നമുക്ക് റൈസിലേക്ക് ഇതെല്ലാം ലെയറുകളായി ആഡ് ചെയ്യാം. ഇനി നമുക്ക് മട്ടൻ മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായി പാൻ ചൂടാക്കി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കാം. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. സവാള വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം.
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ഇവ നമുക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി മണം. ഏകദേശം 1 മണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ മട്ടൺ നന്നായി വേവിച്ചെടുക്കുക. ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് വാങ്ങി വയ്ക്കാവുന്നതാണ്.